നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മെയ് 30 നടക്കുന്ന 2nd NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മക്കൾ നീതിമയ്യൻ നേതാവ് കമൽഹാസനെ ക്ഷണിച്ചത് ചൂടുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഗോഡ്സെക്കെതിരെ കമൽഹാസൻ നടത്തിയ പരാമർശം BJP കോലാഹലമുയർത്തിയ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ ക്ഷണിച്ചതിലാണ് ഏവരും അതിശയം കാണുന്നത്. ഇക്കഴിഞ്ഞ 23 ഇന്ത്യൻ ജനതയ്ക്ക് ഏറെ നിർണായകമായ ദിനമായിരുന്നു. കാരണം 17th ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഓരോ ഇന്ത്യക്കാരനും കാത്തിരുന്നത് അത്രയേറെ ആകാംക്ഷയോടെയായിരുന്നു. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമോ അതോ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമോ എന്നതായിരുന്നു ചോദ്യം. എന്നാൽ ആകാംക്ഷകൾക്കെല്ലാം വിരാമമിട്ട് മോദിയുടെ NDA വമ്പിച്ച വിജയമാണ് ഉണ്ടായത്. അങ്ങനെ തിളക്കമാർന്ന വിജയത്തിന് ശേഷം വീണ്ടും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് നരേന്ദ്രമോദി. May 30 സത്യപ്രതിജ്ഞ. സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളിൽ രജനീകാന്ത്, കമൽഹാസൻ എന്നിവരുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മോദിയുടെയും BJP കടുത്ത വിമർശകനായ കമൽഹാസൻ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ക്ഷണം കമൽ സ്വീകരിക്കാൻ സാധ്യതയില്ലെന്നാണ് സൂചനകൾ. അതേസമയം രജനീകാന്ത് പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ മോദിയെ അഭിനന്ദിച്ച് രജനീകാന്ത് ട്വീറ്റ് ചെയ്തിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ 2 ദ്രാവിഡ പാർട്ടികളും പരാജയപ്പെട്ടെന്നും ആ കുറവ് നികത്താനാണ് താൻ മക്കൾ നീതിമയ്യവുമായി ഇറങ്ങിയിരിക്കുന്നതെന്നുമായിരുന്നു പാർട്ടി രൂപീകരിക്കുമ്പോൾ കമൽഹാസൻ പറഞ്ഞത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും ജയിക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കഴിഞ്ഞില്ല. പക്ഷേ അടുത്ത നിയമസഭയിൽ കുറേ മണ്ഡലങ്ങളിൽ ജയവും തോൽവിയും നിർണയിക്കാൻ പറ്റുന്ന സ്വാധീനമാവാൻ മക്കൾ നീതിമയ്യത്തിന് കഴിയുമെന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടുകണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിൽ പാർട്ടിയുടെ 2-3 സ്ഥാനാർത്ഥികൾക്ക് ഉറച്ച വിജയമുണ്ടാവുമെന്ന് പലരും പറഞ്ഞിരുന്നു. പക്ഷേ അത്തരം പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്തായി. അപ്പോഴും 4 സ്ഥാനാർത്ഥികൾക്ക് 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ചെന്നൈ സൗത്തിൽ R രംഗരാജൻ 1,35,465 വോട്ടും കോയമ്പത്തൂരിൽ R മഹേന്ദ്രൻ 1,45,104 വോട്ടും ചെന്നൈ നോർത്തിൽ AG മൗര്യ 1,31,067 വോട്ടും ശ്രീപെരുമ്പത്തൂരിൽ M ശ്രീധരൻ 1,35,525 വോട്ടും നേടി. പാർട്ടിയുടെ മറ്റൊരു വിജയ പ്രതീക്ഷയായിരുന്ന ചെന്നൈ സെൻട്രലിൽ കമീല നാസർ 92,249 വോട്ടും നേടി. 10% വോട്ട് ചില മണ്ഡലങ്ങളിൽ കിട്ടി. തിരഞ്ഞെടുപ്പ് ബഹളത്തിനിടയിലാണ് രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ ഘാതകനായ നാഥൂറാം വിനായ് ഗോഡ്സെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഹിന്ദു തീവ്രവാദിയാണെന്ന പരാമർശം കമൽഹാസൻ നടത്തിയത്. ഇന്ത്യയാകെ ഏറെ ചർച്ചയായ ഈ പരാമർശത്തിൽ ഗോഡ്സെയെ അനുകൂലിച്ചും കമൽഹാസനെ വിമർശിച്ചും നിരവധി BJP നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഈ വിഷയത്തിലെ ചർച്ച ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കമൽഹാസൻ പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് ഏവരിലും ആകാംക്ഷ നിറയ്ക്കുന്നത്. വാക്കുകൾ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും മോദിയോടും BJP പ്രത്യക്ഷമായി വിയോജിപ്പ് കാണിക്കുന്ന കമൽഹാസൻ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്നത് കാത്തിരുന്നു കാണാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ തത്സമയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും നാട്ടുവാർത്ത സബ്സ്ക്രൈബ് ചെയ്യുക.